ಆಸ್ತಿ ವ್ಯಾಪ್ತಿಯಲ್ಲಿರುವ 1.5 ಕಿಲೋಮೀಟರ್ ಭಾಗ ಸೇರಿ 7 ಕಿಲೋಮೀಟರ್ ಉದ್ದದ ಸುರಮತೋಡು ಕಾಲುವೆ ಶುದ್ಧೀಕರಣಕ್ಕೆ ಅಧಿಕೃತ ಆರಂಭ. ಮಂಜೇಶ್ವರ ರೈಲ್ವೆ ಭಾಗದಲ್ಲಿರುವ ಚಕ್ರತೀರ್ಥದಿಂದ ಆರಂಭವಾಗಿ ಬಂಗ್ರಮಂಜೇಶ್ವರ ನದಿಗೆ ಸೇರುವ ಸುಮಾರು 7 ಕಿಲೋಮೀಟರ್ ಉದ್ದದ ಸುರಮತೋಡು ಕಾಲುವೆ ಮಂಜೇಶ್ವರ ಪ್ರದೇಶದ ಮೂಲಕ ಹರಿದು ಹೋಗುತ್ತದೆ. ಇದರಲ್ಲಿನ ಸುಮಾರು 1.5 ಕಿಲೋಮೀಟರ್ ಭಾಗವು ದಕ್ಷಿಣ ರೈಲ್ವೆ ಅಧೀನದಲ್ಲಿರುವ ಮಂಜೇಶ್ವರ ರೈಲ್ವೆ ನಿಲ್ದಾಣದ ಹಿಂಭಾಗದ ರೈಲ್ವೆ ಆಸ್ತಿ ವ್ಯಾಪ್ತಿಗೆ ಒಳಪಟ್ಟಿದೆ. ಕಳೆದ 50 ವರ್ಷಗಳಿಂದ ಕಾಲುವೆಯಲ್ಲಿ ಭಾರಿ ಪ್ರಮಾಣದಲ್ಲಿ ಮಣ್ಣು ಹಾಗೂ ಸ್ಟೀಲ್ ಜಮೆಯಾಗಿರುವುದರಿಂದ ಮಳೆಗಾಲದಲ್ಲಿ ನೀರು ಸರಾಗವಾಗಿ ಹರಿಯಲು ಸಾಧ್ಯವಾಗುತ್ತಿಲ್ಲ. ಪರಿಣಾಮವಾಗಿ ಸುತ್ತಮುತ್ತಲಿನ ವಸತಿ ಪ್ರದೇಶಗಳಲ್ಲಿ ಕೃತಕ ಪ್ರವಾಹ ಉಂಟಾಗಿ ನಿವಾಸಿಗಳು ತೀವ್ರ ತೊಂದರೆ ಅನುಭವಿಸುತ್ತಿದ್ದು, ಮನೆ ಮಠಗಳಿಗೆ ಹಾನಿಯೂ ಸಂಭವಿಸುತ್ತಿದೆ. ಈ ಸಮಸ್ಯೆಯನ್ನು ಗಂಭೀರವಾಗಿ ಪರಿಗಣಿಸಿದ ನೂತನವಾಗಿ ಅಧಿಕಾರಕ್ಕೇರಿದ ಮಂಜೇಶ್ವರ ಪಂಚಾಯತ್ ಅಧ್ಯಕ್ಷರು ಸ್ಥಳಕ್ಕೆ ಭೇಟಿ ನೀಡಿ ಪರಿಶೀಲನೆ ನಡೆಸಿ ಗ್ರಾಮಸ್ಥರಿಗೆ ಶಾಶ್ವತ ಪರಿಹಾರ ನೀಡುವುದಾಗಿ ಭರವಸೆ ನೀಡಿದ್ದರು. ಅದರಂತೆ ಕಾಲುವೆ ಡಿಸಿಲ್ಟಿಂಗ್ ಹಾಗೂ ಶುದ್ಧೀಕರಣ ಕಾಮಗಾರಿಗೆ ಬುಧವಾರ ಅಧಿಕೃತವಾಗಿ ಚಾಲನೆ ನೀಡಲಾಗಿದೆ. ಕಾಮಗಾರಿ ಪೂರ್ಣಗೊಂಡ ಬಳಿಕ ಮುಂದಿನ ಮಳೆಗಾಲದಲ್ಲಿ ಕೃತಕ ಪ್ರವಾಹ ಸಮಸ್ಯೆಗೆ ತಕ್ಕ ಮಟ್ಟಿನ ಪರಿಹಾರ ದೊರೆಯಲಿದೆ ಎಂಬ വിശ്വാസವನ್ನು ಗ್ರಾಮಸ್ಥರು വ്യക്തಪಡಿಸಿದ್ದಾರೆ. മഞ്ചേശ്വര പഞ്ചായത്തിൽ 4-5 കൊല്ലമായി ജനങ്ങൾ വളരെയേറെ മഞ്ചേശ്വരത്ത് ടൗണിലുള്ള വ്യാപാരികളും സ്കൂളുകൾക്ക് പോകുന്ന കുട്ടികളും വളരെ കഷ്ടപ്പെടുന്ന ഒരു രീതിയാണ് പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്നപ്പോൾ തന്നെ നിരന്തരമായിട്ട് ഡെയിലി പഞ്ചായത്ത് ചേംബറിലേക്ക് വരികയും വാർഡ് മെമ്പറിന് വേണ്ടിയും അതുപോലെ വൈസ് പ്രസിഡന്റിനെയും ഇതെങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് ഈ പ്രശ്നം പരിഹരിച്ച് തരണോ എന്ന് ആവശ്യപ്പെടുകയും ജനങ്ങൾ കൂട്ടത്തോടെ എല്ലാവരും വ്യാപാരികൾ ഒന്നിച്ച് വന്ന് അപ്പോൾ ഞാൻ പറഞ്ഞു 1-2 മാസത്തിനുള്ളിൽ അധികാരത്തിൽ വന്നത് മാത്രമാണ് 1-2 പ്രശ്നങ്ങൾ പഠിച്ച് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ബന്ധപ്പെട്ടുകൊണ്ടും റെയിൽവേ ആയാൽ റെയിൽവേ ബന്ധപ്പെടും, ബാക്കി പഞ്ചായത്ത് ലെവലിൽ വരുന്നത് പഞ്ചായത്ത് ലെവൽ ബന്ധപ്പെട്ട് നിങ്ങളുടെ പ്രശ്നം എത്ര പെട്ടെന്ന് പൂർത്തീകരിച്ച് തരുമെന്ന് ജനങ്ങൾക്ക് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായാണ് ഇവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വൈസ് പ്രസിഡന്റും ഉണ്ട്, വാർഡ് മെമ്പറിൻ്റെ ഹസ്ബൻഡും ഉണ്ട്. ഏതായാലും നല്ല രീതിക്ക് ഈ ഒരു മഴക്കാലത്ത് മഞ്ചേശ്വരത്ത് വരുന്ന വ്യാപാരികൾക്കും ഏതൊരു ബുദ്ധിമുട്ടില്ലാതെ സ്കൂൾക്ക് വന്ന കുട്ടികൾക്കും അതുപോലെ തന്നെ തൊട്ടടുത്ത സ്കൂളുണ്ട്, അമ്പലമുണ്ട്, അപ്പുറത്ത് പള്ളിയുണ്ട്, ഇതെല്ലാം ഒന്നിച്ചിട്ട് കൈയോർത്തിട്ട് കൊണ്ട് നല്ല രീതിയിലുള്ള വികസനം ഈ മഞ്ചേശ്വരത്തെ ടൗണിലേക്ക് ഉണ്ടാവുമെന്ന് ഉറപ്പ് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.